ടൊയോട്ട ഫോർച്യൂണറാണ് വണ്ടി. അപ്പോൾ വണ്ടിയുടെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ, ബാറ്ററിയുടെ ലൈറ്റ് കത്തിയേക്കുന്നുണ്ട് കേട്ടോ. വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ബാറ്ററിയിൽ ലൈറ്റ് കത്തിയേക്കുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടി പുറമേ നല്ല സൗണ്ടും ഉണ്ട്. സൗണ്ട് ഞാൻ കേൾപ്പിച്ച് തരാം. ആൾട്ടർനേറ്റർ ഭാഗത്ത് നല്ല സൗണ്ട് വരും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ടൊയോട്ട ഫോർച്യൂണറാണ്. ഫോർച്യൂണർ സ്റ്റാർട്ടിങ്ങിൽ നല്ല സൗണ്ട്, സ്റ്റാർട്ടിങ്ങിൽ എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് ബെൽറ്റ് നോയ്സ് പോലെ ഒരു ബെയറിംഗ് ഒക്കെ പോയ വലിയൊരു സൗണ്ടാണ്. അതിൻ്റെ ഒപ്പം തന്നെ വണ്ടിയുടെ ക്ലസ്റ്ററിൽ ബാറ്ററിയുടെ വാർണിംഗ് ലൈറ്റും കത്തുന്നുണ്ട്. അതാണ് കംപ്ലയിൻറ്റ്, കസ്റ്റമർ കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ആൾട്ടർനേറ്റർ കംപ്ലയിൻറ്റ്, അതുപോലെ ഐഡർ പുള്ളി, അതുപോലെ ബെൽറ്റ് ടെൻഷനർ പുള്ളി, ഇതൊക്കെയാണ് കംപ്ലയിൻറ്റ്. ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കൊടുക്കാം. അപ്പോൾ വണ്ടി ഓഫായി കഴിഞ്ഞിട്ടുണ്ട്. ഓഫായി കഴിഞ്ഞാൽ എല്ലാ പുള്ളിയും ഇപ്പോൾ ബെൽറ്റ് നമ്മൾ അയച്ചെടുത്തില്ല. അപ്പോൾ അതിൽ ആൾട്ടർനേറ്ററിൻ്റെ പുള്ളി നമ്മളിപ്പോൾ നോർമലി കംപ്രസറിൻ്റെ AC കംപ്രസറിൻ്റെ പുറമേയുള്ള ക്ലച്ചൊക്കെ കറങ്ങും, പക്ഷേ ബാക്കിയുള്ള പുള്ളികളൊന്നും അങ്ങനെ കറങ്ങാൻ പാടില്ല ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ. ഇപ്പോൾ ആൾട്ടർനേറ്റർ പുള്ളി ഞാൻ കൈ കൊണ്ട് കറക്കി നോക്കുന്ന സമയത്ത് ഫ്രീ ആയിട്ട്, ഈ പുറം ഭാഗം ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ട്. ശരിക്കും അങ്ങനെ കറങ്ങാൻ പാടില്ല, ബെൽറ്റിൻ്റെ ലോഡിൽ അങ്ങനെ അവിടെ നിൽക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ആൾട്ടർനേറ്റർ അയച്ചിടാം. കറക്റ്റ് ഉണ്ടോ, ഇതാ ഉള്ളിൽ നിന്ന് കറങ്ങണുണ്ടോ. എന്തായാലും നമുക്ക് ബാറ്ററി നെഗറ്റീവൊക്കെ ആദ്യം അയച്ചു നോക്കണം. നെഗറ്റീവ് പോസിറ്റീവൊക്കെ അയച്ചു വെച്ചതിന് ശേഷം ആൾട്ടർനേറ്റർ അയക്കണം. അല്ലെങ്കിൽ ആൾട്ടർനേറ്ററിൻ്റെ പോസിറ്റീവിൻ്റെ വയർ ബോഡിയിൽ തട്ടിയിട്ട് ഷോർട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം ബാറ്ററി ടെർമിനലൊക്കെ ആദ്യം അയച്ചു വെച്ചതിന് ശേഷം നമുക്ക് ആൾട്ടർനേറ്റർ അയച്ചെടുക്കാം. അപ്പം ബെൽറ്റ് അയച്ചെടുക്കണം, ഡ്രൈ ബെൽറ്റ് അയക്കണം. ഡ്രൈ ബെൽറ്റ് അയക്കുന്ന സമയത്ത് നമ്മൾ ഈ റേഡിയേറ്ററിൻ്റെ ഈ പൈപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ഇതൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആൾട്ടർനേറ്റർ നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ബാറ്ററി വയറൊക്കെ ഊരിയിട്ടിട്ടാണ് അയച്ചെടുത്ത് ബെൽറ്റൊക്കെ അയച്ചു വെച്ചിട്ട് ആൾട്ടർനേറ്റർ അയച്ചെടുത്ത്. ആൾട്ടർനേറ്ററിൻ്റെ പുള്ളി ഉണ്ടോ ഫുൾ ഫ്രീ ആയി പോയതാണ്. ശരിക്കും ഈ പുള്ളി കറങ്ങുന്ന സമയത്ത് ഈ പുറമേയുള്ള ഇതും കൂടെ ഒന്നിച്ച് കറങ്ങേണ്ടതാണ്. ഇപ്പോൾ ഇത് താഴത്തെ ഇത് മാത്രമേ കറങ്ങുന്നുള്ളൂ, വേണ്ട ഫുൾ ഫ്രീയാണ്. ആ ഒരു സൗണ്ട് കേട്ടോ, ഇതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ ഈ പുള്ളി എന്തായാലും മാറണം. ഈ പുള്ളിയും ഈ രണ്ടും കൂടി ലോഡായി നിൽക്കുന്ന സമയത്താണ് ബാറ്ററി ആൾട്ടർനേറ്റർ ഫുള്ള് കറങ്ങിയിട്ട് ചാർജ് ആകും. പുറമേയുള്ള ഈ പുള്ളി മാത്രം, ബെൽറ്റ് കയറ്റിയിരുന്ന പുള്ളി മാത്രമേ കറങ്ങുന്നുള്ളൂ, വേണ്ട ഇതിങ്ങനെ ഒന്നിച്ച് കറങ്ങണം. ഈ മേലത്തെ ഈ ഭാഗം കൂടി ഒന്നിച്ച് കറങ്ങുമ്പോൾ മാത്രമേ ബാറ്ററി ചാർജ് ആവുള്ളൂ. ഇത് ഈ പുള്ളി മാത്രം കറങ്ങുമ്പോൾ ഉള്ളു ഭാഗം കറങ്ങണില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഈ പുള്ളി മാറ്റിയിട്ട് ബെൽറ്റൊക്കെ ഇട്ടിട്ടൊന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ആൾട്ടർനേറ്ററിൻ്റെ പുള്ളി പുതിയ പുള്ളി ഇട്ടിട്ടുണ്ടാ, ഇതിപ്പോൾ കറക്റ്റാണ്. ഇപ്പോൾ നല്ല ടൈറ്റ് ഉണ്ട്. ആ ഒരു സൈഡിലേക്ക് മാത്രം ഫ്രീ ആയിരിക്കും, മറ്റേ സൈഡിലേക്ക് റൊട്ടേഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ കറക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല കണ്ടാ. അപ്പോൾ ആൾട്ടർനേറ്ററിൻ്റെ പുള്ളി മാറിയിട്ടുണ്ട്. ഈ ഒരു പുള്ളി മാറി ഇപ്പോൾ ഏകദേശം ഒരു 3700 രൂപയൊക്കെയാണ് ഇതിന് വരുന്നത്, റേറ്റ് വരുന്നത്. പുള്ളി വരുന്നത് കുറച്ച് വലിയ പുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുള്ളി മാറിയിട്ടുണ്ട്. ഇതിൻ്റെ പുള്ളി കംപ്ലയിൻ്റ് ആണ്, വേറെ കംപ്ലയിൻ്റ് ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിയിലേക്ക് കയറ്റാം. തിരിച്ച് വണ്ടിയിലേക്ക് കയറ്റിയിട്ട് ബെൽറ്റൊക്കെ ഇട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി പോസിറ്റീവ് ബാറ്ററിയൊക്കെ അയച്ചിട്ടുണ്ട്, പോസിറ്റീവ് വയറൊക്കെ അയച്ചിട്ടതാണ്. അപ്പോൾ ഇനി എന്തായാലും വണ്ടിയിൽ കയറ്റിയതിന് ശേഷം ബെൽറ്റൊക്കെ കയറ്റിയിട്ടതിന് ശേഷം നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം. ആ സൗണ്ട് പോയെന്ന് കൺഫേം ആക്കാം. അപ്പോൾ നമ്മൾ ആൾട്ടർനേറ്റർ കയറ്റിയിട്ടുണ്ട്. ആൾട്ടർനേറ്റർ 2 ബോൾട്ട് വരുന്നുണ്ട്. ഒരു ബോൾട്ട് ഇവിടെ, ഒരു ബോൾട്ട് ഇതിൻ്റെ താഴെയാണ് വരുന്നത്. ഈ താഴെ ഒരു ബോൾട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ 2 ബോൾട്ട് ഇട്ടിട്ട് ആൾട്ടർനേറ്റർ കയറ്റിയിട്ടിട്ടുണ്ട്. ഇനി ഡ്രൈവ് ബെൽറ്റ്, ഈ ബെൽറ്റ് കയറ്റി ചെയ്യണം. ബെൽറ്റിൻ്റെ പൊസിഷൻ നമ്മൾ ഓൾറെഡി ആദ്യം നോട്ട് ചെയ്ത് വെച്ചാണ്. അപ്പോൾ ആ പൊസിഷൻ കറക്റ്റായി ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് എല്ലാ പുള്ളിയിലും ലോക്കായി നിൽക്കുള്ളൂ. ആൾട്ടർനേറ്റർ അയക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ബോൾട്ട്, ഈ മേലത്തെ ഒരു ബോൾട്ട് നമ്മുടെ ഈ ഒരു പുള്ളി ഇങ്ങനെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ അതിലിങ്ങനെ ടച്ചായി നിൽക്കും. വേണ്ട, ഈ ഒരു പുള്ളിയിൽ ഇവിടെ ഇങ്ങനെ ടച്ചായി നിൽക്കും ഈ ഒരു ബോൾട്ട്. അപ്പോൾ ഈ ഒരു പുള്ളി, ഈ ആൾട്ടർനേറ്റർ തൊട്ട് മേളിൽ ഈ ഐഡർ പുള്ളി അയച്ചു കഴിഞ്ഞാൽ മാത്രം നമുക്ക് ഈ ബോൾട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഞാൻ ഈ പുള്ളി ഓൾറെഡി അയച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അയച്ച് ബോൾട്ടൊക്കെ ടൈറ്റ് ചെയ്ത് ആൾട്ടർനേറ്റ് ടൈറ്റ് ചെയ്ത് ഈ ഒരു പുള്ളിയും കൂടി കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബെൽറ്റ് ഇടാം. ബെൽറ്റ് ഇപ്പോൾ ഓൾറെഡി അവിടെ ഉണ്ട്. ആ പൊസിഷൻ കറക്റ്റാക്കിയിട്ട്, ഡയഗ്രം കറക്റ്റാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ അയച്ചെടുക്കാൻ പറ്റും. ആൾട്ടർനേറ്റർ കയറ്റിയതിന് ശേഷം ബെൽറ്റൊക്കെ കൊടുത്ത് കറക്റ്റാക്കിയിട്ടുണ്ടോ. ബെൽറ്റൊക്കെ കൊടുത്ത് പുതിയ ആൾട്ടർനേറ്ററിൻ്റെ ആ പുള്ളി കണ്ടറിയണം. ആ പുതിയ ആൾട്ടർനേറ്ററിൻ്റെ പുള്ളി കാണാം. പുതിയ ആൾട്ടർനേറ്റർ പുള്ളി ആ ഇതുണ്ട്, ബെൽറ്റൊക്കെ ഇട്ട് കയറ്റിയിട്ടുണ്ട്. ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കണം. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് ശരിക്കും മനസ്സിലാവും വ്യത്യാസം. നേരത്തെ സൗണ്ട് ആദ്യം ഇപ്പോഴത്തെ സൗണ്ട് ശരിക്കും വ്യത്യാസം മനസ്സിലാവും. കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ബാറ്ററി ചാർജ് ആവുന്ന, ബാറ്ററിൻ്റെ ലൈറ്റിൽ പോയിട്ടുണ്ട്.
നേരത്തെ അവിടെ ബാറ്ററിയുടെ ലൈറ്റ് ഉണ്ടായിരുന്നു, ബാറ്ററി ചാർജ് ആവാത്ത ലൈറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ലൈറ്റൊക്കെ പോയിട്ടുണ്ട്. ആൾട്ടർനേറ്റർ ഫുള്ളി കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ്, ബാറ്ററി ചാർജ് ആകാത്ത ഇഷ്യൂ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കണ്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി റെഡി ആയി, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ആൾട്ടർനേറ്ററിൻ്റെ പുള്ളി കംപ്ലൈൻറ്റ് ആയിരുന്നു. അതാണ് അത് ഫ്രീ ആയി പോയതെന്ന് സൗണ്ട് വന്നിരുന്നേ. അപ്പോൾ അതിൽ ലോഡില്ലാണ്ട് ഫ്രീ ആയി പോയത്, അതിൻ്റെ ബെയറിംഗ് കംപ്ലൈൻ്റ് ആയി ഫ്രീ ആയി പോയത് കാരണം ബാറ്ററി ചാർജ് ആയില്ല. അതാണ് ക്ലസ്റ്ററിൽ ബാറ്ററിയുടെ ലൈറ്റ് കത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഓക്കെ ആയിട്ടുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.